കർണാടകയിലെ ഏറ്റവും പുതിയ സർവേ ഫലം ബി ജെ പിക്ക് വമ്പൻ തോൽവിയാണ് പ്രവചിക്കുന്നത്. 70 സീറ്റ് പോലും തികയ്ക്കാൻ കഴിയാതെ ബി ജെ പി നട്ടം തിരിയും എന്ന് സർവേ പറയുന്നു. 66 മുതൽ 69 വരെ സീറ്റുകളാണ് ബി ജെ പിക്ക് പ്രവചിക്കുന്നത്. 128 മുതൽ 131 വരെ സീറ്റുകൾ നേടി കോൺഗ്രസ് കേവല ഭൂരിപക്ഷവും മറികടന്ന് വ്യക്തമായ ആധിപത്യത്തോടുകൂടി അധികാരത്തിലെത്തുമെന്നാണ്. വോട്ട് ശതമാനം 45% വരെ ഉയർന്നേക്കും കോൺഗ്രസ്സിന് എന്ന് ഈ സർവേ ചൂണ്ടിക്കാട്ടുകയാണ്. അപ്പോൾ 65,000 എന്ന് പറയുന്ന വലിയ സാമ്പിൾ സൈസ് ഉപയോഗിച്ച് ലോക് പോൾ നടത്തിയ ഈ സർവേ ഫലം അവർ തന്നെ പുറത്തുവിട്ടിരുന്ന കഴിഞ്ഞ മാസം പുറത്തുവിട്ടിരുന്ന സർവേ ഫലവുമായി തട്ടിച്ചു നോക്കുമ്പോൾ കോൺഗ്രസിൻ്റെ ഗ്രാഫ് ഉയരുകയും ബി ജെ പിയുടെ ഗ്രാഫ് താഴേക്ക് പോവുകയും ചെയ്തു എന്ന് വ്യക്തമാണ്. നേരത്തെയുള്ള സർവേയിൽ 80-നടുത്ത് സീറ്റ് ബി ജെ പി നേടുമെന്നായിരുന്നു. പക്ഷേ ഇപ്പോൾ അതല്ല അവസ്ഥ. കേവല ഭൂരിപക്ഷത്തിന് തൊട്ടടുത്തായിരിക്കും കോൺഗ്രസ് നിൽക്കുന്നത് എന്നുള്ളതുമായിരുന്നു. ആ അവസ്ഥ മാറുന്നു. ബി ജെ പി കൂടുതൽ പരുങ്ങലിലേക്ക് പോകുന്നു എന്ന് ഈ സർവേ ഫലം വ്യക്തമാക്കുകയാണ്. അതുമാത്രമല്ല, ബി ജെ പിക്ക് ആധിപത്യം പുലർത്താൻ കഴിയുന്നത് കോസ്റ്റൽ കർണാടകയിൽ മാത്രമായിരിക്കും എന്നുള്ളതാണ്. തീരദേശ കർണാടക ബി ജെ പിയുടെ ഒരു പരമ്പരാഗത ശക്തി കേന്ദ്രമാണ്. അവിടെ ബി ജെ പി ആധിപത്യം പുലർത്തുമെങ്കിലും കഴിഞ്ഞ തവണ നേടിയ ആ വലിയ മുൻതൂക്കം ഇത്തവണ ഉണ്ടാകില്ല. വേറൊരു കാര്യമുള്ളത്, ബി ജെ പിയിലെ സ്ഥാനാർത്ഥി പ്രഖ്യാപനവുമായി ബന്ധപ്പെട്ട് ഉയർന്ന വലിയ വിവാദങ്ങൾ, ആ വിവാദങ്ങളൊക്കെ ഉണ്ടാകുന്നതിന് മുമ്പാണ് ഈ സർവേ നടത്തിയിരിക്കുന്നത്. ഇപ്പോൾ ജഗദീഷ് ഷെട്ടാറും സാവതിയും 10 MLA മാരുമൊക്കെ പാർട്ടി വിട്ടുപോയ സാഹചര്യത്തിന് മുമ്പ്, തെരുവിൽ കലഹമുണ്ടാകുന്നതിന് മുമ്പ്, ബി ജെ പി പതാകകൾ അണികൾ തന്നെ കത്തിക്കുന്നതിന് മുമ്പ്, മോദിയുടെ ചിത്രം വലിച്ചു കീറി കത്തിക്കുന്നതിന് മുമ്പ്, മോദിയെയും നദ്ദയെയും ബസവരാജബൊമ്മയെയും തെരുവിൽ അണികൾ തെറിവിളിക്കുന്നതിന് മുമ്പ്, അപ്പോൾ ഈ സാഹചര്യം കൂടി കണക്കിലെടുക്കുമ്പോൾ ബി ജെ പി ഇനിയും പിന്നോട്ട് പോകാൻ സാധ്യതയുണ്ട് എന്ന് തന്നെയാണ് നാം കണക്കാക്കേണ്ടത്. ഇപ്പോൾ ജഗദീഷ് ഷെട്ടാർ പാർട്ടി വിട്ടപ്പോൾ പറയുന്ന ഒരു പ്രധാനപ്പെട്ട കാര്യം, വടക്കൻ കർണാടകയിലെ 25 സീറ്റുകളിൽ നിങ്ങൾ വിവരമറിയുമെന്നുള്ളതാണ്. വടക്കൻ കർണാടകയിൽ വ്യക്തമായ സ്വാധീനമുള്ള ലിംഗായത്ത് നേതാവ് കൂടിയാണ് ഷെട്ടാർ. അപ്പോൾ ലിംഗായത്തുകൾക്ക് കൃത്യമായി വോട്ടിൽ പ്രതിഫലിപ്പിക്കാൻ കഴിയുന്ന അവരുടെ വികാരം ബി ജെ പിക്കെതിരായി ഉണ്ടാകുമെന്നുള്ള സൂചനയാണ് ഷെട്ടാർ നൽകുന്നത്. അപ്പോൾ അതൊക്കെ കൂടി കണക്കിലെടുക്കുമ്പോൾ ഈ വടക്കൻ കർണാടകയിൽ ബി ജെ പി അങ്ങനെ ജയിച്ച സീറ്റുകളിൽ വമ്പൻ വിജയമൊന്നുമല്ല കഴിഞ്ഞ തവണ നേടിയിരുന്നത്, നേരിയ ഭൂരിപക്ഷത്തിനൊക്കെയാണ്. അപ്പോൾ അത് മറികടക്കാൻ ഷെട്ടാറിനെ പോലെയുള്ള നേതാക്കന്മാരുടെ സ്വാധീനത്താൽ സാധിക്കും. ഇനി ബി ജെ പിക്ക് അനുകൂലമായി വന്നിട്ടുള്ള ചില സർവേകളുണ്ട്. ഇപ്പോൾ ഏഷ്യാനെറ്റിൻ്റെ സർവേയുണ്ട്, സിയുടെ സർവേയുണ്ട്. ആ സർവേകളിൽ പോലും 100 സീറ്റ് എന്നുള്ളത് ബി ജെ പിക്ക് ബാലികേറാ മലയാണ് എന്നുള്ളതാണ് ചൂണ്ടിക്കാട്ടുന്നത്. ഏറ്റവും വലിയ ഒറ്റകക്ഷിയാകും, പക്ഷേ 100 സീറ്റുകൾ എത്താൻ പ്രയാസമായിരിക്കുമെന്നതാണ്. അവർ പോലും കോൺഗ്രസും ബി ജെ പിയും തമ്മിലുള്ള ഒരു ക്ലോസ് ഫൈറ്റാണ് പ്രവചിക്കുന്നത്.